Hello everyone, welcome to Lady Coco Goose. My name is Devika, and if you're new here, I talk a lot about organic wellness and mindful living. So if you're someone who is interested in that kind of content, please like and subscribe to my channel. And this is space for all of us who wants to reconnect with ourselves and also to Mother Earth. ओके सो टुडे मैं एक छोटे सा ब्लॉग करने वाली हूँ. आई नो इट्स नॉट माई टिपिकल वीडियो बट आई एम गोइंग टू फाइंड अ स्पॉट इन माई गार्डन जहाँ पे बहुत सारा पैरट्स आते हैं. ठीक है, सो आई ऑल्सो बी टॉकिंग इन माई मदर टंग विच इज़ मलयालम, बट आई मेक श्योर दैट आई पुट कैप्शन so that you all know what I'm talking about, right? But I'm pretty excited and मेरे घर में मेरे cousins भी हैं. So I thought let's go see this place, this coconut tree जहाँ पे इतना सारा parrots आ रहे हैं as per hearsay, but let's see. Okay. Guys, हम जाने वाले हैं, ठीक है? और मेरे पीछे बहुत सारे बर्ड्स दिख रहे होंगे आपको, नहीं दिख रहे हैं ना? चलो एक चिकन तो दिख गया, चलो ठीक है, बाकी देख लेंगे. The ducks are planning to go home, winding up their day. But हम जाने वाले हैं to see the parrots. Okay? Oh Lord, look at this hair. Cute. Anyways, so apparently, okay, let me switch to Malayalam. So basically मेरा okay. So എൻ്റെ മാമൻ എന്നോട് പറയാണ്, ദേവിക നീ എന്താണ് നീ അതൊന്നും പോയി കാണാത്തെ, അവിടെ ഇവിടെ ഇത്രയും നിറയെ എന്താ പറയുക ഒരു തിങ്കുമ്മേ ഇവിടെ നിന്ന് തുടങ്ങി കൂട് കൂട്ടിയേക്കാണ്, തത്തകൾ അവിടെ നിറയെ ഒച്ചയാണ്, ബേളാട്, പോയി കാണണം അതൊക്കെയാണെന്ന് പറഞ്ഞ കാരണം ഞാൻ വിചാരിച്ചു പോയി നോക്കണമല്ലോ, അതെന്താണ് ഇത്രയും തത്ത ആ തെങ്ങുമ്മ പോയിരിക്കണത്. സോ അതുകൊണ്ട് ഞാനൊന്ന് എൻ്റെ ക്യാമറ നോക്കി ഇറങ്ങിയാണ്. പിന്നെ ലൈറ്റിംഗ് വാസ് വെരി ഗുഡ് ആൻഡ് ഐ വാസ് ഫീലിംഗ് വെരി വെൽ. സോ ലെറ്റ്സ് ഗോ. ഓക്കെ ഗൈസ്, ഞങ്ങൾ പോയി തുടങ്ങാം കേട്ടോ. ഇത് ഞങ്ങളുടെ പറമ്പാണ്. ആൻഡ് ദിസ് ടോമി. പിന്നെന്താ, ആക്ച്വലി ഞാൻ തത്തേനെ കണ്ടിട്ട് കുറേ നാളായി. ആക്ച്വലി തത്തകൾ എന്താണെന്ന് പറഞ്ഞാൽ ഭയങ്കര മുകളിലാണ് വീടുണ്ടാക്കുക. It's actually coconut tree alla to. This is I think this is cashew apple, but I'm not sure. It's something related to cashew apple. And this is jackfruit. This is arecanut. And ये इमली का पेड़ है, if you guys have seen it. Okay. ഇപ്പോൾ ഇവിടെ നെൽപ്പാടമൊക്കെ കുറഞ്ഞ കാരണം, നെല്ലിൻ്റെ പാടമൊക്കെ കുറഞ്ഞ കാരണം തത്തകൾ വരുന്നത് വളരെ കുറവാണ്. സോ ഇന്നെന്തായാലും കണ്ടിട്ട് തന്നെ കാര്യം. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ തത്തയൊക്കെ പെറ്റ്സ് ആയിട്ടുണ്ടായിരുന്നു. ബേസിക്കലി ഫോർ എ ലോട്ട് ഓഫ് കുറേ സ്ഥലത്ത് പാരറ്റ്സ് ആർ പെറ്റ്സ്. ഐ തിങ്ക് ഐ റെഡ് സംവെയർ ദാറ്റ് ഇൻ സൗത്ത് ആഫ്രിക്ക it was so much that I think the government had to get involved to make them stop, because ऐसे आता है ना, वो ऐसे swarm जैसे आता है and then they eat all the grains and they fly away. But I think as far as my experience with them, they are very intelligent creatures, and I think something might have triggered that kind of a reaction from herds of parrots, that they had to migrate and then attack on green fields and everything. Of course, there's a lot of habitat loss that is happening. But well, I wanted to see one close because I've always seen them flying over and then
It's been such a long time that I saw such a lot of parrots together. So I thought I'll see it today. Oh, തത്ത പറന്നു പോയി. അപ്പാരൻ്റ്ലി അതുമ്മേ നിറയെ കൂടുണ്ട് ഗായ്സ്, പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. 2 കൂടുണ്ടെന്ന്. പട്ട ഇവിടെ നിന്ന് 3ാമത്തെ പട്ട നോക്കിയാൽ ഇവിടെ തുടങ്ങി 3ാമത്തെ പട്ട ഇപ്പൊ കാണാം. ഇപ്പൊ അതെന്താ പോയേ? അത് തത്തയല്ലായിരുന്നു. ഓ, ഭയങ്കര മൈന്യൂട്ടാണ്, കാണുന്ന കൂടിയില്ല ഗായ്സ്. വെറുതെ സാധനം അവിടെ ഉണ്ട്. കണ്ടു. പൊത്തുകളൊക്കെ ഇവിടെ നിറയുണ്ട്, പക്ഷേ തത്തേനെ കാണാനില്ല. നാളെ 9 മണിക്ക് വേണമെങ്കിലും വരാം. എന്തായാലും പറമ്പ് കണ്ടില്ലേ, എന്താണ് കാര്യം. ഞാൻ തിരിച്ചു പോവാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നമ്മളുടെ പറമ്പ് ആണ്. ഇതിൽ ബേസിക്കലി നമ്മൾ റിംഗ് ആൻഡ് ബേസിൻ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. സോ അറ്റ് വൺ പോയിന്റ് ദർ ഇസ് വൺ സർജ് वाटर वाला pump, and then it comes around through these water channels. ये जो है ना, ये water channel है, and then somebody is always here to direct it. Sometimes ये इस तरफ जाता है, फिर वो उस तरफ जाता है. Let me try my luck tomorrow morning में, and I'll also take you guys together. But I hope I can see them. I mean, I don't like to get disappointed, you know. ഉണ്ടോന്നറിയാം, നോക്കട്ടെ. ചിലപ്പോൾ കാണാം, പക്ഷെ നോക്കട്ടെ. ഇന്നലെ ഞങ്ങൾ പോയിട്ട് കണ്ടില്ലല്ലോ, ഇനിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് പോവാമെന്ന്. കാണിച്ചു തരാം ഗൈസ്, തത്തേടെ കൂടെ. ഓക്കെ, ദിസ് ഈസ് പെപ്പർ. അയ്യോ, വീഴാൻ പോയി. തത്തേനെ കാണാൻ പറ്റുന്നില്ലല്ലോ, തത്തേനെ കാണണില്ല. ദേ ഒരു പൈനാപ്പിൾ കണ്ടോ, പൈനാപ്പിൾ ഉണ്ടായത്. അപ്പോൾ വേഗം അത് പഴുക്കാൻ തുടങ്ങും. ഓക്കെ ഗൈസ്, ഞാൻ ഇന്ന് കാലത്ത് പോയിട്ട് നിങ്ങൾക്കറിയാൻ എനിക്ക് പറ്റിയില്ല. ബട്ട് ഇപ്പോൾ പിന്നെ അവരുടെ ഒച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഓടിപ്പോയി ഒന്ന് നോക്കാമെന്ന് വെച്ച് പോവാണ്. ഈ ഒച്ച കേട്ടു തുടങ്ങി, ഒച്ച കേൾക്കുന്നുണ്ട്. ഒരെണ്ണം പറന്നൊക്കെ ഉണ്ട്. ഒരെണ്ണം പറന്നു പോയത് നിങ്ങൾ കണ്ടില്ല ഗൈസ്. അതിൻ്റെ അടിയിലും പൊത്തുണ്ടെന്ന് അർത്ഥം. തത്തയല്ല ഗൈസ്, പക്ഷെ കുറേ കിളികളുണ്ടെന്ന് തോന്നുന്നു അതിൻ്റെ പൊത്തിൽ. കുറേ കിളികളുണ്ട്. എനിവേസ്, കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാൻ, വന്നിട്ട് വന്നില്ലെങ്കിൽ പോകാം. ബട്ട് ഡെഫിനറ്റ്ലി വി നോ ദാറ്റ് ദർ ഇസ് പാരറ്റ്സ് ദെയർ. ഓക്കെ ഗൈസ്, സോ ഇന്നത്തെ വ്ളോഗ് തീർന്നിരിക്കുന്നു. I think I have to give up now. But if you like the content, like, share and subscribe to Lady Cocoboos. I'll put personal vlogs also sometimes. I mean, it's all part of mindful living, right? So
Stay tuned for next video. Bye. Bye bye.